വാട്സ്ആപ്പ് ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ മമ്മുവായിട്ട് മെത്തഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഗൈസ്, നമ്മളപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ MT മൈൻഡ് ടാക്ക് ആണ് ഉള്ളത്. പിന്നെ നമ്മളുള്ള ഡ്രസ്സൊക്കെ ചേഞ്ച് ആയിട്ടോ. പിന്നെ TD മാമൻ ഗൈസ് ചെയ്യണം ഗൈസ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഹോസ്പിറ്റലാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് വെച്ചാൽ ഹോസ്പിറ്റൽ കില്ലാടി ഹോസ്പിറ്റൽ പണിയണം ഗൈസ്. അപ്പം നമുക്കൊന്ന് ഫ്രണ്ട് ക്യാമറയിലേക്ക് പോവാം ഗൈസ്. അപ്പോൾ ഫ്രണ്ട് ക്യാമറയിലേക്ക് വന്നിരിക്കുന്നു ഗൈസ്. കല്ലല്ലേ പറഞ്ഞല്ലോ ഗൈസ്. അപ്പം നമ്മുടെ TD മാമൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ മറ്റൊന്നല്ല, നമ്മുടെ ജയിലാണ് ഗൈസ്. ജയിൽ ഗൈസ്. അപ്പം എടുക്കാൻ പോകുന്നു അങ്ങോട്ട് നമുക്ക് തല്ലല്ലേ കേട്ടോ, ആരാണ് തല്ലല്ല ജാവാൻ ഗൈസ്. എവിടെയാണ് സ്ഥലം? ഇവിടെ പോണില്ല. എൻ്റെ വീട്ടിൽ സൈഡ് തന്നെയാണോ നിങ്ങൾക്ക്? സബിലേക്ക് സൈഡ് കാണൂല. അപ്പം നമുക്ക് നമ്മുടെ പെറ്റ് ഷോപ്പിൻ്റെ അവിടെ തന്നെ പണിയാം. പെറ്റ് ഷോപ്പ് ഞാൻ ഇപ്പോൾ ഞാനൊന്ന് ഇതൊക്കെ റിവ്യൂ ചെയ്തിട്ടാണ് എല്ലാം സ്ഥലം ക്ലിയർ ആക്കിയുള്ളത്. ഞാൻ നമ്മുടെ പെറ്റ് ഷോപ്പ് അത്ര റിവ്യൂ ചെയ്യുന്നില്ല. പെറ്റ് ഷോപ്പിൽ നിങ്ങൾ എല്ലാവരും കാണുന്നതായിരിക്കും. നമ്മുടെ ജഡാട്ട് പോലെയാണ് കാക്കണമെന്നൊരു ഇതുകൊണ്ട് എനിക്ക് പറ്റിയൊരു ഗസ്. പിന്നെ നമ്മുടെ MT ഉണ്ടാക്കി ഒരു കിടുക്കാച്ച് നല്ല മട്ടാപ്പൂക്കിരി സിടുക്കാച്ച് സാധനമാണ് ഗസ്. എന്ന് വെച്ചാൽ നമ്മുടെ പൂച്ച പൂച്ച കണ്ടു വിചാരിക്കുന്നത്. അപ്പം നമുക്ക് പോയി പണിയാണ്. അപ്പം നമുക്ക് ഹോസ്പിറ്റൽ എന്തായാലും പണിയാം. പിന്നെ നമ്മൾ ചന്ദ്രജയില ഹോസ്പിറ്റലിലാണ്ട് ഒരു ഇതില്ല. അപ്പം ഹോസ്പിറ്റൽ പണിയാം ഹോസ്പിറ്റൽ. അപ്പം നമുക്ക് അവിടെയും ഇവിടെയും പോകണ്ടേ ഗീസ്. അപ്പം നമ്മൾ ഇവിടെ എത്തിയുണ്ട് ഗീസ്. അപ്പം നമുക്ക് ഫുള്ള് സെറ്റാക്കണം. എന്താണ് നീ ചെയ്യേണ്ടത്? എന്തുവാടേ കല്ലല്ലടാ. എന്തിട്ട് അപ്പം നമ്മുടെ ഹോസ്പിറ്റൽ പണിയാനുള്ള പകുതി സെറ്റപ്പ് ആയിട്ടുണ്ട്. നമുക്കിത് പണിഞ്ഞാലോ? അപ്പം നമുക്ക് ഫുൾ ആൾ സെറ്റായിക്കോളും. അപ്പം നമുക്കിവിടെ പണിയൊന്നുമില്ല. പുള്ളിക്കാരൻ്റെ വീടാണിത്. അപ്പം പുള്ളിക്കാരൻ ചെയ്യാന്നറിയാലോ MT അല്ലേ ഗസ്. അപ്പം മഴ ക്ലിയർ ചെയ്യും. മഴ പോയിട്ടുണ്ട്. എൻ്റെ മാജിക് ഒന്നും ഗസ്. അപ്പം MT എടുത്ത് കളഞ്ഞി യാത്ര ഉണ്ട് ഗസ്. ഇല്ല യാത്ര ഉണ്ട് ഗസ്. അപ്പം ഒന്ന് കളയാം. ഇപ്പം എന്താണ് ഞങ്ങൾ ഹോസ്പിറ്റൽ പണിയുമ്പോൾ വന്നാൽ പോരെ. ഇപ്പം പൊള്ളേറ്റുണ്ട് കേട്ടോ. ഒരു പന്നി പൊള്ളേറ്റുണ്ട്. ആ പോർക്ക് ചിക്കൻ വലിയ സെറ്റപ്പ് ഒന്നും പണിയാൻ പറ്റില്ല. വലിയ സെറ്റപ്പ് ഒന്നും ഇല്ല എന്നോട്. അപ്പം നമുക്ക് പറ്റുന്ന വിധത്തിലൊരു ഇതുണ്ടാക്കുന്നുള്ളൂ. അപ്പം തറം കാറ്റും വൈറ്റ് കോൺക്രീറ്റ് കൊണ്ട് പണിയാം. അപ്പം ഇന്നൊക്കെ നല്ല ഡയമണ്ട് വെച്ചാൽ ഞങ്ങൾ ക്യാഷൊക്കെ ഇത് നന്നായി പൊട്ടിച്ചു. ഡയമണ്ടൊക്കെ നന്നായി പൊട്ടിച്ചുണ്ടായി. അപ്പം നമുക്ക് ഇന്നും പൊട്ടിക്കേണ്ട ആവശ്യം വരുമായിരിക്കും. എന്തായാലും വരും, വരാണ്ടിരിക്കൂല ഉറപ്പാണ് വരും. നന്നായി ഡയമണ്ടും ക്യാഷൊക്കെ ഞങ്ങൾ ഗോൾഡൊക്കെ പൊട്ടിക്കും. എന്നുവെച്ചാൽ നമ്മൾ കടം വാങ്ങിച്ചിട്ടാണ് കേസ് ഇത് ഉണ്ടാക്കണം. എന്ന് വെച്ചാൽ നമ്മളെ TD മാമ റിച്ചല്ലേ. മാമൻ്റെ നിന്നൊക്കെ അവൻ്റെ ഞങ്ങൾ വാങ്ങിച്ച് കടുഎടുത്താണ് കേസ് ഈ സാധനം ഉണ്ടാക്കണേ കേസ്. അതിനുള്ള ബുദ്ധിമുട്ട് എനിക്കറിയാം. ഇത് എവിടെയും ഉണ്ടാക്കുന്നത് എന്തുവാകേണ്ടത് വല്ല കുറിച്ചലേക്ക് ഉണ്ടാക്കണുണ്ടോ? മതി ഇല്ല മതി. അപ്പം നമുക്ക് ഇവിടെ നിന്ന് നീട്ടിക്കൊണ്ടാണ് പറയുന്നത് നമ്മുടെ MT. എനിക്ക് എത്ര ശീലമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പം നമ്മുടെ വൈറ്റ് കോൺക്രീറ്റ് തയ്യാറായിട്ടുണ്ട്. അത്ര മതിയടാ. അത്ര കുറച്ച് ഇത് പൊട്ടിക്ക. അപ്പം
അപ്പൊ നമ്മള് പൊട്ടിച്ചാലുണ്ടോ സാധനം. അപ്പൊ നമുക്ക് 22 വൈറ്റ് കോൺക്രീറ്റ് ഉള്ളു. ഇനി അപ്പൊ നമുക്ക് ഉള്ളു അതെ. അപ്പൊ നമുക്ക് ഉള്ളു ചെലവാണെന്ന് അറിയില്ല. എന്താണ് ഫുഡ് കഴിഞ്ഞടാ കൊല്ലാം നിങ്ങക്ക്. അപ്പം തറ ഫുള്ളായി പണിയാം. ഞാൻ എന്തായാലും കടുണ്ട്. അപ്പൊ നീ ആ കൈ വെച്ചോടെ ഞാനേ പൈസ പൊട്ടിച്ചിട്ട് നമുക്ക് വാങ്ങിച്ചാൽ പോരെ. നിസാരം കേസ്. ആ പൈസ പൊട്ടിച്ച് വാങ്ങിച്ചോ. നമുക്ക് കടം വാങ്ങാം. ശരിയാണ്. വല്ലാത്ത റിച്ചാണ് ആളത്തെ റിച്ചാണ് ഞങ്ങളുടെ ഈ വേൾഡിൽ. അല്ല സാറ് വേൾഡിൽ സോറി ഗ്യാസ്. അപ്പം പോയിട്ട് ഞാൻ പോയിട്ട് എന്ത് ഗൈസ്. അപ്പം ഞാൻ പോയിട്ടൊന്ന് വൈറ്റ് കോൺക്രീറ്റ് പോയി എടുത്തിട്ട് വരാം ഗൈസ്. അപ്പം ഡയമണ്ട് എടുക്കാൻ വൈറ്റ് കോൺക്രീറ്റ് എല്ലാം എടുക്കാൻ പറ്റും ഗൈസ്. അപ്പം നമുക്ക് വൈറ്റ് കോൺക്രീറ്റ് പോയി എടുത്തിട്ട് വരാം ഗൈസ്. അപ്പം നമ്മുടെ സ്റ്റോക്കൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ റെഡ് കോൺക്രീറ്റ് ഒരു സ്റ്റോക്കും കൂടെ എടുത്തിട്ടുണ്ടായി. അപ്പം വൈറ്റ് കോൺക്രീറ്റ് ആയി ഒരു സ്റ്റോക്കും കൂടെ ഒരു സ്റ്റോക്ക് വാങ്ങിച്ചോളൂ ഗൈസ്. അവൻ്റെ കയ്യിൽ എടുത്തപ്പോൾ എൻ്റെ കയ്യിൽ ഗൈസ് ഇതുപോലെ ഞാൻ എവിടെ കേട്ടത്. ഞാനും ഡയമണ്ട് പൊട്ടിച്ചിട്ട് അവൻ ഡയമണ്ട് പൊട്ടിച്ചിട്ടും. അപ്പം നമുക്ക് ഇവിടെ പണി ചെയ്യാം ഗ്യാസ്. അപ്പോൾ ഹോസ്പിറ്റൽ വരെ കൈയും കാലം പൊട്ടിയാൽ ഞങ്ങൾ ഇത് ഗൈസ്. ഞങ്ങൾ അടിപൊളി നല്ല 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 കിടക്കാച്ചിടമ ഉണ്ടാക്കി തന്നേക്കും ഗൈസ്. അതാണ്. അപ്പം നിങ്ങൾ ആ ക്യാറ്റിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ക്യാറ്റ്. അപ്പം എംടിയുടെ ചാനൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ടാവും. അപ്പം നിങ്ങൾ ഒന്ന് പോയി ചെക്ക് ചെയ്ത് അപ്പം അതിലുണ്ടാവും ക്യാറ്റ് നമുക്ക് ക്യാറ്റിൻ്റെ സ്റ്റാച്ചു ഉണ്ടാക്കണം. അത് അപ്പം ആ വീഡിയോ ചെക്ക് ചെയ്താൽ മതി. നിങ്ങൾക്ക് അപ്പം ഫുള്ള് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണ്ടി തന്നെ കിട്ടും ഗൈസ്. പക്ഷേ ഗൈസ് അത് മാത്രമല്ല പുള്ളിക്കാരനൊരു ഇത് കിട്ടി. എന്നുവെച്ചാൽ കോപ്പി റൈറ്റ് കിട്ടി. അപ്പം ആ കോപ്പി റൈറ്റ് പോയില്ലെന്ന് അറിയില്ല ഗൈസ്. അപ്പം പിന്നെ മൈൻക്രാഫ്റ്റിൻ്റെ സൗണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇടയ്ക്കിട്ട് എൻ്റെ സൗണ്ട് കേൾക്കൂലേ. സാധാരണ പറഞ്ഞിട്ടുള്ള നമ്മുടെ കമൻറ്റ് ഇത്തിരി ഓഫായി കിടക്കണ്ടാവുമായിരിക്കും. അത് ഓണായിപ്പം അത് ഇത്തിരി വൈറ്റ് സ്റ്റുഡിയോയിൽ ഇഷ്യൂസ് ചെയ്യുന്ന ഗൈസ്. അത് ശരിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫുള്ള് സെറ്റാക്കി വന്നിട്ടുണ്ട്. ഒക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ എത്ര സ്റ്റോക്ക് എടുത്തടാ? 3 സ്റ്റോക്ക് എടുത്ത് എന്ത് ചെയ്യുന്നതിനാണെന്നാവോ? അല്ല പട്ടിക്കും പൂച്ചക്കും കൊടുക്കാനായിരിക്കും ഗൈസ്. എൻ്റെ സ്റ്റോക്ക് എന്ത്. അപ്പോൾ ഗൈസ് അപ്പം നമ്മൾ ഇതുണ്ടാക്കാൻ വെച്ചാൽ വൈറ്റോടാ ഉണ്ടാക്കും. നമ്മൾ കുടിച്ചിട്ടാണ് ഗൈസ്. ചത്തി എന്തുണ്ട് ഇതിലുണ്ടാ ഇങ്ങനെ മണ്ണില്ലേ പൊടിയാ. അപ്പോൾ നമ്മുടെ അണ്ണ ചെയ്യാണ്ടോ അണ്ണ ഇല്ലാന്നറിയാം. നല്ല ഡയമണ്ട് പൊട്ടിച്ച സാധനങ്ങൾ അതൊക്കെ ഇങ്ങനെ വൈകിട്ടടിച്ച് പോകാൻ വേണ്ട ഇല്ല. അത് നിയമം. അപ്പം നമുക്ക് ഇൻവെർട്ടറിലേക്ക് എടുക്കാം. ഓക്കെ സാർ ഈ സൈഡും പൊട്ടിക്കാൻ പറയാം. പൊട്ടിപ്പോയി കഴിക്കണം. ഹലോ ഗൈസ്. അപ്പം നമ്മുടെ ഹോസ്പിറ്റൽ പകുതി മുക്കാലായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ട് നമ്മുടെ മൈൻഡ് ടെക്കിൻ്റെ വരുന്നതായിരിക്കും. ഡിസ്ക്രിപ്ഷൻ ഞാൻ ലിങ്ക് കൊടുക്കാം. അപ്പോൾ കേടിച്ചെന്ന് കണ്ടോ ഗൈസ്. അപ്പോൾ പാർട്ടിക്ക് എന്തായാലും മൈൻഡ് ടെക്ക് ചെയ്തായിരിക്കും. ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ ഏകദേശം ഫുള്ളായിട്ട് അപ്പം കാണിച്ചു തരാം ഗൈസ്. എടാ എന്നെ പഠിപ്പിക്കും അവിടെ ഞാൻ കാണിച്ചു തുറക്കുവല്ലേ അയ്യോ പൊട്ടിക്കൂടാ. വീട് ഫുട്ടാ അവിടെ ഫുട്ടാ പൈസ കൊടുത്ത് വാങ്ങിപ്പോണാ. ഈ സമയം നമുക്ക് തല്ലി പൊട്ടിച്ചിട്ട് തന്നെ പുറത്ത് കാണുക.
ഇത്രയുള്ളൂ guys. അപ്പം അവര് കേസ് തന്നിട്ടുണ്ട്. Guys, അപ്പൊ നിങ്ങൾക്ക് ഞാൻ വൈൻഡ് അപ്പ് എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യും. ഓൺ ഓപ്ഷൻ കിട്ടും. ഞാൻ ഇതുപോലുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുള്ളൂ. ബൈ ബൈ.